18 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കോൾഡ് ഡ്രിഫ് കഫ് സിറപ്പ് നിർദ്ദേശിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. നിയമവിരുദ്ധമായി മരുന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന നടപടി. സിറപ്പിന്റെ നിർമ്മാതാക്കളായ തമിഴ്നാട്ടിലെ ശ്രേയസൻ ഫാർമസ്യൂട്ടിക്കലിനെതിരെയും കേസെടുത്തു. ഇതിനിടെ കഫ് സിറപ്പിന്റെ വിൽപ്പന കേരളം, മധ്യപ്രദേശ് സർക്കാരുകൾ നിരോധിച്ചു. തെലങ്കാന സർക്കാരും സിറപ്പ് ഉപയോഗിക്കുന്നത് അടിയന്തരമായി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മധ്യപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലായി ആകെ 18 കുട്ടികളാണ് കോൾഡ് ഡ്രിഫ് കഫ് സിറപ്പ് കുടിച്ച് മരിച്ചത്. മരുന്ന് കുടിച്ചവരുടെ കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലാകുന്നതാണ് മരണകാരണം. ഇനിയും നിരവധി പേരാണ് ഇരു സംസ്ഥാനങ്ങളിലുമായി ചികിത്സയിൽ കഴിയുന്നത്. നിയമവിരുദ്ധമായി മരുന്ന് നിർദ്ദേശിച്ച മധ്യപ്രദേശിലെ പീഡിയാട്രീഷ്യൻ ഡോക്ടർ പ്രവീൺ സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിന്ദ്വാഡ പരാസിയയിൽ ഒരു ക്ലിനിക്ക് നടത്തി വരികയായിരുന്നു ഇയാൾ. മുഖ്യമന്ത്രി മോഹൻ യാദവ് മരിച്ച കുട്ടികളുടെ കുടുംബങ്ങൾക്ക് 4 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ഇതിനിടെ കോൾഡ് ഡ്രിഫ് കഫ് സിറപ്പിന്റെ വിൽപ്പന കേരള, മധ്യപ്രദേശ് സർക്കാരുകൾ നിരോധിച്ചു. രാജസ്ഥാനും ഈ മരുന്ന് നിരോധിച്ച് ഉത്തരവിറക്കിയിരുന്നു. തെലങ്കാന സർക്കാർ സിറപ്പ് ഉപയോഗിക്കുന്നത് അടിയന്തരമായി നിർത്തണമെന്ന് നിർദ്ദേശിച്ചു. ഗുജറാത്ത് സർക്കാർ മരുന്നിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്ന് അറിയിച്ചു. കേരളത്തിൽ ഈ മരുന്ന് എത്തിച്ചിരുന്നുവെങ്കിലും ഒന്നും വിറ്റുപോയിട്ടില്ല എന്നാണ് വിവരം. സിറപ്പിന്റെ നിർമ്മാതാക്കളായ തമിഴ്നാട്ടിലെ ശ്രേയസൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തിട്ടുണ്ട്. ഇവരുടെ ഓഫീസിൽ തമിഴ്നാട് സർക്കാർ റെയ്ഡ് സംഘടിപ്പിച്ചു. കോൾഡ് ഡ്രിഫ് കഫ് സിറപ്പിൽ ശരീരത്തിന് ഹാനികരമായ പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ചെന്നൈയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. മരുന്നിൽ 48.6% ഡൈത്തിലീൻ ഗ്ലൈക്കോൾ ഉണ്ടെന്നാണ് വിവരം. മധ്യപ്രദേശ് കേസ് കൂടുതൽ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഇവർ ഉടൻ തമിഴ്നാട്ടിലേക്ക് തിരിക്കും. 6 സംസ്ഥാനങ്ങളിലായി മരുന്ന് നിർമ്മാണം നടത്തുന്ന 19 ഇടങ്ങളിൽ ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി വരികയാണ്. ചുമ മരുന്നുകൾ കർശനമായി നിയന്ത്രിക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നേരത്തെ മാർഗനിർദ്ദേശം നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18.